ഹായ് ഫ്രണ്ട്സ്, ഗൈസ് നമ്മൾ യൂട്യൂബിൽ ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ നമ്മൾ ചൂസ് ചെയ്തെടുക്കുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ ലവ് ബേർഡ്സിനെ എത്ര എളുപ്പത്തിൽ ഇണക്കിയെടുക്കാം അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ്. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോൾ എല്ലാവരും വീട്ടിൽ ലവ് ബേർഡ്സും പ്രാവും മൊബൈല് അങ്ങനത്തെ ഒരു ഫീൽഡിലേക്കാണ് ഭൂരിഭാഗം ആൾക്കാർ ഇപ്പോൾ ഇറങ്ങണുണ്ട്. അപ്പോൾ ലവ് ബേർഡ്സിനെ വളർത്തുന്നവർ ശ്രദ്ധിക്കുക, അത് നമുക്ക് സിമ്പിളായിട്ട് ഇണക്കിയെടുക്കാൻ പറ്റും ഗൈസ്. നമുക്കിപ്പോൾ പ്രാവിനൊക്കെ ഇണക്കണ പോലെ തന്നെ ലവ് ബേർഡ്സിനെ സിമ്പിളായിട്ട് ഇണക്കിയെടുക്കാൻ പറ്റും. ബട്ട് അതിൽ കുറേ മെത്തേഡ്സ് ഉണ്ട് ലവ് ബേർഡ്സിനെ ഇണക്കിയെടുക്കണതിൽ. അത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ പലരും പല രൂപത്തിലാണ് ഇണക്കിയെടുക്കുന്നത്. ചിലർ നമ്മളെ ലവ് ബേർഡ്സിനെ പിടിച്ചിട്ട് ലാസ്റ്റത്തെ 10 തൂവലുകൾ കട്ട് ചെയ്തിട്ട് ചെയ്യണ ഒരു മെത്തേഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിറകുമ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് ചെയ്യണ മെത്തേഡ് ഉണ്ട്. പക്ഷേ അതൊക്കെ എനിക്ക് തോന്നണം അതിനോട് ചെയ്യണ ഒരു ചെറിയ ക്രൂരത, അതിനെന്തോ ലോക്കാക്കിയിട്ടൊരു ഫീൽ ആണെങ്കിൽ തന്നെ. കാരണം അതിന് നമുക്ക് ലവ് ബേർഡ്സിന്റെ കൂട്ടിലൊക്കെ ഇട്ട് കണക്കാണെങ്കിൽ അതിന് പറന്നടക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ട്. പക്ഷേ ഇതിന്റെ കയ്യിൽ ചിറകുണ്ടായിട്ടും പറക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു സീൻ ആലോചിക്കുമ്പോൾ അത് ക്രൂരത പോലെയാണ് എനിക്ക് ഫീൽ ആയിരിക്കണം. അപ്പോൾ സിമ്പിളായിട്ട് അതിനും ഹാപ്പിയാണ്, നമുക്കും ഹാപ്പി ആയിട്ട് നല്ലൊരു മെത്തേഡ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ഈ ടോപ്പിക് ചൂസ് ചെയ്തിരിക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ലവ് ബേർഡ്സിന് ഫുഡ് കൊടുക്കുന്ന ടൈം എന്ന് വെച്ചാൽ ചിലർ മോർണിംഗിലായിരിക്കും ഫുഡ് കൊടുക്കുക, ചിലർ ഈവനിങ്ങിലായിരിക്കും ഫുഡ് കൊടുക്കുക. അപ്പോൾ ലവ് ബേർഡ്സ് കൂടുതൽ ഫുഡ് എടുക്കുന്ന ടൈം എന്ന് വെച്ചാൽ മോർണിംഗിൽ പനിക്കൂർക്ക തുളസിയൊക്കെ നല്ലതാണ്. പിന്നെ അതിൻ്റെ ഫേവറേറ്റ് ഫുഡും ആണ് ലവ് ബേർഡ്സിൻ്റെ. പിന്നെ നമുക്ക് എഗ്ഗ് ബ്രീഡിങ്ങിനൊക്കെ നമുക്ക് വേണ്ടി നല്ലതെന്ന് വെച്ചാൽ നമ്മളെ ചെറുപയർ കടലൊക്കെ അതിന് അടുത്തൊരു ടോപ്പിക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എങ്ങനെ ഇണക്കി എടുക്കാന്നുള്ളൊരു വേ നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ പനിക്കൂർക്ക് അമ്മ കൂടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് കൈമ പിടിച്ചിട്ട് ഉള്ളിലൂടെ തന്നെ വെച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെ കേട്ടോ, മോർണിംഗിൽ ഫുഡ് വെക്കാണ്ട് പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതുപോലെ ചെയ്യാം. കൈ വെച്ചിനെല്ലാം വന്നു വരിക. അപ്പോൾ നമ്മളോടുള്ള പേടി കുറച്ച് മാറിക്കഴിയുകയാണ് ഗൈസ് ഇങ്ങനെ നമ്മളെ കയ്യിൽ വന്നിരുന്ന് കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട സെക്കൻഡ് മെത്തേഡ് എന്ന് വെച്ചാൽ കൂടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോൾ പനിക്കൂർക്കയാണെങ്കിലും തുളസി ആണെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ കയ്യിൽ ചിലപ്പോൾ ഇരിക്കൂല, കൊമ്പുമ്പോൾ ഇരുന്നിട്ട് തന്നെ കൊത്തി കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് കൈയുടെ ഉള്ളിൽ വെച്ചോട്ട് കഴിക്കുമ്പോൾ എന്തായാലും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. എന്തായാലും കൈ വന്നിരുന്ന് കഴിക്കും, അത് ഷുവറാണ്. നമ്മൾ അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കൂട് തുറക്കുമ്പോൾ സേഫായിട്ട് തന്നെ തുറക്കണം. അല്ലെങ്കിൽ അത് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് സീനാണ്. കാരണം കാക്ക അങ്ങനത്തെ ഇതൊക്കെ എന്തായാലും കൊത്തിപ്പോയി. അപ്പോൾ നമ്മൾ സേഫായിട്ട് നിന്ന് സേഫിലുള്ള രീതിയിൽ, കാരണം അത് പറഞ്ഞുകൊണ്ടിരിക്കില്ല, ചിലപ്പോൾ ഡോർ ഓപ്പൺ ആണെങ്കിൽ ചിലപ്പോൾ നേരെ പുറത്ത് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോവാം, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സ്റ്റെപ്പുകൾ എങ്ങനെ കാണിച്ചു തരാം. നമ്മളെ ഇണങ്ങിയ കിളി ഇവനാണ് നമ്മുടെ മുത്ത്. ഫസ്റ്റ് ഇതിനു മുമ്പ് യെല്ലോ കളർ ബേഡായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ എന്താണാവോ അവൻ വരുന്നില്ല. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കണക്കെടുക്കാൻ പറ്റും ഗൈസ്. ഞാൻ പറഞ്ഞ മെത്തേഡ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ അങ്ങനെ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇണങ്ങിയേക്കണത്. ആൻഡ് ഗൈസ്, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ആൻഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഒരുമിച്ച് കാണാം. ദ നെക്സ്റ്റ് വീഡിയോ ഈസ് നമുക്ക് എങ്ങനെ ലവ് ബേർഡ്സിനെ ബ്രീഡ് ചെയ്യിക്കാന്നുള്ള കിടിലൻ ടോപ്പിക്കായിട്ടാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സീ യു ലേറ്റർ.